ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വ്യത്യസ്തമായൊരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ഭിത്തികളിലൊക്കെ ഇതുപോലെ വിള്ളലുകളൊക്കെ ഉണ്ടാകാറില്ലേ? നമ്മൾ സാധാരണ പുട്ടിയൊക്കെ ഇട്ടല്ലേ മറയ്ക്കണം. ഇന്ന് നമ്മൾ പുട്ടിയിട്ടാണ് മറയ്ക്കാൻ പോകുന്നത്. പക്ഷേ സാധാരണ കൊലശ്ശേരിയും മറ്റും പുട്ടി വിള്ളലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലൊരു ഉപയോഗിച്ച് കഴിഞ്ഞ സിലിക്കോണിൻ്റെ ബോട്ടിൽ ഉപയോഗിച്ചാണ് ഉപയോഗം കഴിഞ്ഞാൽ. അത് വെച്ച് അങ്ങനെ ഈസി ആയിട്ട് ഇതൊക്കെ നമുക്ക് മറയ്ക്കെടുക്കാമെന്ന് കാണിച്ചു തരാം. നല്ല ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഒട്ടും കയ്യിൽ അഴുക്കൊന്നും പറ്റാതെ പുട്ടിയൊന്നും പറ്റാതെ നമുക്ക് ഈസി ആയിട്ട് ആ വിടവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് അടച്ചെടുക്കാൻ പറ്റും. അതിനുവേണ്ടി ഇതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അത് കാണിച്ചു തരാം. അതിനാവശ്യമായ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ സിലിക്കോണിൻ്റെ ഗണ്ണ്. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു ഗണ്ണാണ്. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് പുട്ടി നിറച്ചിട്ട് ഇതുവഴി ഗണ്ണ് വഴി പമ്പ് ചെയ്ത് വെളിയിലിറക്കി ആ വിടവിലോട്ട് ഇടാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കും എപ്പോഴും പുട്ടി ഇതാണ് ഇതിൻ്റെ ബാക്കിലെ ക്യാപ്പ്. ഇതുവഴി എപ്പോഴും ഇങ്ങനെ ഊരിയടിക്കുകയും ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് ഓർക്കും. അതിനുവേണ്ടി നമ്മൾ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് ഈ ഗണ്ണിൻ്റെ ഈ ഒരു ഭാഗത്തെ സ്ക്രൂ അഴിച്ചെടുക്കണം. സ്ക്രൂ അല്ല, നട്ട്. അപ്പോൾ ഇതുപോലെ ഇത് ഊരിപ്പോരും. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നമ്മൾ ബാക്കിൽ വരുന്ന ഒരു ക്യാപ്പില്ലേ, ആ ക്യാപ്പിനൊരു ദോര ഇട്ടിട്ടുണ്ട്, അതായത് ഈ ഭാഗത്തിന്. അതിനുശേഷം നമ്മളെടുത്ത ഇതില്ലേ, ഇതിങ്ങനെ തന്നെ കയറ്റി വെക്കുക. ഇങ്ങനെയല്ല, തിരിച്ചിങ്ങനെ വെക്കണം, ഓപ്പോസിറ്റ്. എന്നിട്ട് ഇതിൻ്റെ ഈ അകത്തേക്കുള്ള വശം ഇങ്ങനെ കയറ്റിയിടുക. ഇപ്പോൾ കണ്ടോ, കുറച്ച് വെളി വന്നില്ലേ? പിന്നെ നമ്മൾ ഒരു വാഷർ കണ്ടുപിടിക്കണം. ഇതുപോലെ ഏകദേശം ഇത് കറക്റ്റാണ്. വാഷർ ഇങ്ങനെ ഇടുക, നട്ടിട്ട് നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്യണം. ഇപ്പോൾ കണ്ടോ ഇതുപോലെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് വലിച്ചാൽ ഇതിങ്ങനെ പോരും, അങ്ങോട്ടും ഇങ്ങോട്ടും പോരും. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് ഗ്രിപ്പ് കൂടുതലുണ്ടെങ്കിൽ നമ്മളൊരു സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഇവിടുത്തെ ഗ്രിപ്പ് മുഴുവനായിട്ടും കുറയ്ക്കേണ്ട, ഒരല്പം കുറയ്ക്കാൻ ഇങ്ങനെ കുറച്ച് കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ സിലിക്കോൺ പശയുടെ അത്ര ഹാർഡ്നെസ് ഇല്ല, കുറച്ചുകൂടെ കട്ടിയുണ്ടല്ലോ. അതുകൊണ്ട് ഇടയ്ക്കൂടി ലീക്കൊന്നും ആകത്തില്ല. കുറച്ച് ഫ്രീ മൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും നിങ്ങൾ ഓർക്കും ഓരോ പ്രാവശ്യവും ഗണ്ണ് ഊരിയിട്ട് വേണം ഇത് ചെയ്യാനെന്ന്. ഗണ്ണ് ഊരണ്ട, പകരം ഗണ്ണിന് നമ്മൾ ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിങ്ങനെ ഇതിനകത്തോട്ട് കയറ്റി ഫിറ്റാക്കി വെക്കുക. കണ്ടോ? എന്നിട്ട് ഇത് ലോഡിങ് പൊസിഷനിലാക്കുക. കണ്ടോ ഇതുവഴി പോകുന്നത്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിനകത്ത് പുട്ടി നിറയ്ക്കും. എന്നിട്ട് വീണ്ടും ലോഡ് ചെയ്യും. പുട്ടി തീരാൻ നേരത്ത് വീണ്ടും പുറകോട്ട് വലിക്കും, ഇവിടെ നിറച്ച് കൊടുക്കും, വീണ്ടും ലോഡ് ചെയ്യും. അങ്ങനെ നമുക്ക് ഇത് ഊരാതെ തന്നെ ഫാസ്റ്റായിട്ട് കയ്യിലധികം പുട്ടിയൊന്നും പറ്റാതെ നമുക്ക് വിടവെല്ലാം നല്ല. പിന്നെ പറയാൻ മറന്നു, ഇതിൻ്റെ ഈ നോസിലുണ്ടല്ലോ, അറ്റം കുറച്ച് ഇതുപോലെ കുറച്ച് പരത്തി വെക്കണം. അതായത് ആ ഭിത്തിയുടെ വിടവിലൊക്കെ ഇറങ്ങാൻ പറ്റുന്ന ഭാഗത്തിന് ഇതുപോലെ കുറച്ചൊന്ന് ചൂടാക്കിയിട്ടൊന്നിങ്ങനെ പിടിച്ചാൽ മതി. അല്ല അതുപോലെ തന്നെ ഇരുന്നോളൂ. കണ്ടല്ലോ. ഇനി നമുക്ക് പുട്ടി കുഴച്ച് ഇതിനകത്തിട്ടിട്ട് ഭിത്തിയുടെ മറ്റേ ക്രാക്കൊക്കെ എങ്ങനെ റിമൂവ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വാൾപുട്ടി വാങ്ങിച്ചേക്കണ ക്രാക്കൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് 1 കിലോയുടെ. അപ്പോൾ ഇത് നമുക്ക് ഈ പാത്രത്തിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പുട്ടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. മിക്സ് എന്ന് വെച്ചാൽ ഒത്തിരി ലൂസായി പോകരുത്, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഒരുപാട് ലൂസായി പോകാതെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ നല്ലപോലെ കുഴച്ചെടുത്തിരിക്കണം. കുഴച്ചെന്ന് പറഞ്ഞാൽ ഇതുപോലെ ലൂസായി പോകരുത്, ഇങ്ങനെ വിട്ടു പോകരുത്. ഇത് ഒത്തിരി ലൂസായി പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്രാക്കിലൊന്നും നിൽക്കില്ല, ക്രാക്ക് ഒഴുകി താഴെ പോകും. ഇതാകുമ്പോൾ നല്ല ഇതായിട്ട് പിടിച്ചിരുന്നോളും, കട്ടിയായിട്ട്. ഈ ഒരു പശ പോലെ ഒത്തിരി വെള്ളം കൂടാതെ നോക്കി ഇതുപോലെ കുഴച്ചെടുക്കുക. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇനി നമ്മുടെ ഗണ്ണിലേക്ക് നിറയ്ക്കണം. ഇനി നമ്മുടെ ഗണ്ണിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു പുട്ടിയുടെ ഒരു ചെറിയൊരു കത്തി എന്തെങ്കിലും എടുത്ത് ഇതുപോലെ ഇങ്ങനെ നിറച്ച് കൊടുക്കാം. അങ്ങനെ മാക്സിമം അതിനകത്ത് കൊള്ളാവുന്ന അത്ര നിറച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ കൊള്ളാവുന്നതിന് മാക്സിമം നമ്മൾ നിറച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലോക്ക് മോഡാക്കണം. എന്നിട്ട് പതിയെ ഇങ്ങനെ തള്ളി വിടുക. അപ്പം ഇതുപോലെ ഓവർഫ്ലോ ഇതായിട്ട് തള്ളി വരും. അത് നമ്മൾ ഇങ്ങനെ എടുത്ത് മാറ്റുക. ഓക്കെ.
ഗണ്ണ് വഴി വരാൻ തുടങ്ങി. ഇനി നമുക്കിത് ക്രാക്കിലോട്ട് കയറ്റാം. നമുക്കത് കാണിച്ചു തരാം. അപ്പോൾ ഈ ക്രാക്കാണ് നമ്മളിപ്പോൾ ഫില്ല് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ ഒരു സ്വല്പം വെള്ളം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം, നല്ലതായിരിക്കും. ഇതുപോലെ ഇവിടെയൊക്കെ അങ്ങനെ ചെയ്തിട്ട് പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് അറ്റ ഇങ്ങനെ വെച്ചേക്കണോണ്ട് ഇതിനിടക്കോട്ട് നമുക്ക് ഇറങ്ങിച്ചെന്ന് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഫില്ലാണ്. കണ്ടോ, നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഹോളൊക്കെ അടയ്ക്കാം. എന്തിനാന്ന് വെച്ചാൽ ഇതുകൊണ്ട് ഭിത്തിക്ക് വലിയ ഗുണമുണ്ടായിട്ടല്ല, ഇതുവഴി ഉറുമ്പ്, പല്ലി മുതലായ സാധനങ്ങളൊന്നും ഇറങ്ങി വരത്തില്ല. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പെയിൻറ്റ് ചെയ്യണം, നല്ല സൂപ്പറായിരിക്കും. ഇപ്പോൾ കണ്ടോ, പുട്ടി ബ്ലേഡ് വെച്ചൊക്കെ ചെയ്യണതിലൊക്കെ എത്ര എളുപ്പമുണ്ടെന്ന് നോക്കി. ഇനി അവസാനം ഇതൊന്നും ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതിയാവും, കറക്റ്റായിരിക്കും. നമുക്ക് മൊത്തം ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, കൈകൊണ്ട് വെറുതെ അതിന് മേലിൽ കൂടെ ഒന്ന് ഓടിച്ച് നോക്കിയാൽ മതി. ഓടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കൈകൊണ്ട് ഓടിക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും. എത്ര ഫിനിഷിങ് ആയിട്ടാണ് തീർത്തും നോക്കിയേ. കണ്ടോ, ക്രാക്ക് അവിടെ നിന്ന് ഇവിടം വരെ നമുക്ക് നല്ല രീതിയിൽ മാറ്റാൻ പറ്റി. അപ്പോൾ നമ്മുടെ പശ ഇത് വീണ്ടും നിറയ്ക്കേണ്ട ആവശ്യത്തായി. അപ്പോൾ നിറയ്ക്കേണ്ടി വരുമ്പോൾ എന്ന് വെച്ചാൽ തിരിച്ച് ഇതിങ്ങനെ വെച്ചിട്ട് നേരെ പുറകോട്ട് വലിച്ചാൽ മതിയാവും, നമ്മൾ നേരത്തെ ചെയ്ത പോലെ. കണ്ടോ, ഇനി വീണ്ടും ഇവിടെ നിറച്ച് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. വീണ്ടും എൻ്റെ വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, അതിൽ ഓളുന്ന ബട്ടൺ ഞെക്കുക. ഇനി ഇതുപോലത്തെ ഐഡിയാസുമായിട്ട് വരുന്നവരെ താങ്ക് യു.